ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഉമ്മീസ് റെസിപ്പീസ്. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായാണ് വന്നത്. അപ്പം ഒരു കിളിക്കൂടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്നാക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പിന്നെ അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സ്നാക്കാണ്. എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഈ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സവാളയൊന്ന് പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാളയുടെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം മാത്രം മതി. അപ്പോൾ എന്നിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് പച്ചമണമൊക്കെ മാറി ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സവാളയുടെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം മസാലകൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിന് എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഈ മസാലകളൊക്കെ ഈ സവാളയിലൊന്ന് പിടിച്ചു വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ ഞാനിവിടെ 3 വലിയ പൊട്ടറ്റോ ആണ് എടുത്തത്. അതൊന്ന് നന്നായിട്ട് പുഴുങ്ങിയിട്ട് നല്ലോണം ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ആ പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പൊട്ടറ്റോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടറ്റോ നന്നായി ഉടച്ചു വെച്ചതാണ്. ഒരല്പം ഉപ്പ് ഇട്ടതിന് ശേഷമാണ് ഞാൻ വേവിച്ചത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കുക. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതിങ്ങനെ ഓരോ ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കിയതിന് ശേഷം നടുവിലൊരു കുഴി പോലെ ആക്കി എടുത്തിട്ട് അതിലേക്ക് ഓരോ മുട്ട വെച്ചിട്ട് പൊതിഞ്ഞെടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഈ ഒരു ഷേപ്പിൽ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കാടമുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. കോഴിമുട്ട വെച്ചിട്ടും ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഒത്തിരി വലിപ്പം കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ കാടമുട്ട വെച്ചിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇത് മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ സേമിയയിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഈ സേമിയയിലൊന്ന് കവർ ചെയ്തെടുക്കുന്നത് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ഈ സേമിയയിൽ ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്ന
സമയത്താണ് ഇതിന് ഈ കിളിക്കൂടിൻ്റെ ഷേപ്പ് വരുന്നത്. ഇതേപോലെ ഞാനെല്ലാം ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. അതിന് ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഓരോന്നെടുത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എണ്ണയിൽ കിടന്നിട്ട് ഈ സേമിയൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഭാഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അതേപോലെ എല്ലാം നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഇതേപോലെ ബാക്കിയുള്ളത് കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നല്ല കളറൊക്കെ വന്ന് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് കൂടി ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതേപോലെ ഞാനെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ താങ്ക് യു.